അടിപൊളി തെരണ്ടിയാണ്. ഓക്കെ ഷിഹാബിനൊരു തെരണ്ടിയാണെന്ന് തോന്നുന്നു അടിച്ചത്. നോക്കാം നമുക്ക്. ആ വല എടുത്തോ, വല നെറ്റ് എടുത്തോ. ആ തെരണ്ടിയാ, വലുത് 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 വലുതാ. നെറ്റ് കയറും എടുക്കും, എടുക്കും. നോക്കിയാ ചെറിയ ഇതാണ്, ഊക്കാണ്, നോക്കിക്കോളണേ. വിട്ടോട് പോട്ട്. ഓ പോയി. നോക്കിയാണ്, ഊക്ക് ചെറുതാണെങ്കിൽ നോക്കി പിടിച്ചാൽ മതി. നോക്കിക്കോളണം. എന്നാ വീഡിയോ എടുത്തോ, ഞാൻ എടുക്കാം മീനിനെ. ഏയ് വീഡിയോ അല്ല, വീഡിയോ നിങ്ങൾ എടുത്തോ. പിന്നെ വീഡിയോ എടുത്തോ. Small hook, it won't come. For sure it will go. Yeah, very small hook. I hope you catch. Let him take time. Let him tire, look. അതിനൊന്ന് ടയർഡ് ആക്കി വിട്ടേക്ക്. ഇതിൽ തന്നെ ഇരിക്കട്ടെ, അതിനെ ടയർഡ് ആക്കി വിടും. എന്നിട്ട് വീഡിയോ എടുക്കട്ടെ. വെച്ച് സിക്കോടെ പോയി ഇത്രയില്. ആ കൊരുപ്പില്ല നിന്ന സാധനം ഓൺ ചെയ്തിട്ടുണ്ട്. ഓക്കെ പറഞ്ഞിട്ടല്ലോ പറഞ്ഞു. ഇപ്പോൾ ഓക്കെ. ഫ്രണ്ട്സ്, ഒരു തെരണ്ടി എടുത്തിട്ടുണ്ട്. എനിക്ക് പൊക്കാൻ വയ്യ. അത് വെറുതെ അല്ലേ. ഒരു അടിപൊളി സാധനം അടിച്ചിട്ടുണ്ട്. അവനും അടിച്ചത് തോന്നി തെരണ്ടി, അവനും അടിച്ചു തെരണ്ടി. ഓക്കെ, ഒരു അടിപൊളി തെരണ്ടി. അപ്പൊ തെരണ്ടിനെ കൊണ്ടുള്ള കളിയാന്ന് വിടാം. എല്ലാവരും പെട്ടെന്ന് വരാം. ബഹളാണെന്ന് തോന്നുന്നു. എല്ലാവരും പെട്ടെന്ന് വരാൻ പറയാം. അടിപൊളിയല്ലേ, ഒളിച്ച് ഒരു അടിപൊളി തെരണ്ടിയാണ്. ഓക്കെ up. Yeah, no problem. Take. These are different, that one. This one just danger. Up. Yeah, ഇത് വേറെ ടൈപ്പാണ്, കണ്ടില്ലേ. ഇത് നമ്മുടെ സാധാ തെരണ്ടിയാണ്, അത് ഫൈറ്ററാണ്. ഓക്കെ, അടിപൊളിയായിട്ടുണ്ട്. ഒരു കിലോ വരും. ഓക്കെ അല്ലേ? ഓക്കെ പറയ്. താങ്ക് യു. ഒരു സാധനം കയറ്റിട്ടുണ്ട്. നമ്മളൊരു അടിപൊളി സാധനം അടിച്ചിട്ടുണ്ട്. ഒരു മാന്തൽ അടിച്ചിട്ടുണ്ട്. മാന്തൽ അടിച്ചിട്ടുണ്ട്. പൊക്കെ. ഒരു മാന്തൽ അടിച്ചിട്ടുണ്ട്. അടിപൊളി സാധനമാണ്. നല്ല സാധനം. നമ്മളെ ജിതിനൊരു മാന്തൽ അടിച്ചിട്ടുണ്ട്. ഒരു കിടില സാധനമാണ്. അരക്കിലോട്ടില്ല ജിതിന്? അരക്കിലുണ്ടല്ലേ? അരക്കിലും. തിരിച്ചൊന്ന് വിളിച്ചാൽ എൻ്റെ ആ ഗ്ലാമർ ഒന്ന് കാണട്ടെ. തിരിച്ച് നീ തിരിയാനല്ല, മീൻ തിരിക്കാൻ. ആദ്യം തന്നെ എന്താ അതിൻ്റെ അടിപൊളി സാധനമാണ്. ജിതിനെ പൊളിയല്ലേ? മുഖം കാണാൻ പറ്റുന്നില്ല ജിതിനെ. ഓ അടിപൊളി. ഫ്രണ്ട്, നമ്മുടെ അടുത്തൊരു തെരണ്ടി അടിച്ചിട്ടുണ്ട്. അതിപ്പോൾ നേരത്തെ എടുത്ത തെരണ്ടി ഞാനാണ് വീഡിയോ എടുത്തുകൊണ്ടിരുന്നത്. അപ്പം എന്നിട്ട് മീനിനെ ഞാൻ കയറ്റുന്ന സമയം ക്യാമറ ഹാൻഡ് ഓവർ ചെയ്യുന്ന സമയം പുള്ളിക്കാരൻ വിചാരിച്ച് ഞാൻ ഓൺ ചെയ്തിട്ടുള്ളത്, വീണ്ടും ഓൺ ചെയ്തു. അത് ഓഫായിപ്പോയി. അങ്ങനെയാണ് ആ വീഡിയോ അങ്ങനെ നഷ്ടപ്പെട്ടത്. നല്ല അടിപൊളിയായിട്ട് ആ മീനിനെ കയറ്റുന്നുണ്ടായിരുന്നു. എനിവേ ഓക്കെ, നോക്കാം. അപ്പോൾ ഇവിടെ നമുക്കിപ്പോൾ ഒരു മീൻ അടിച്ചിട്ടുണ്ട്. ഞാൻ തന്നെയാണ് അതിൻ്റെ വീഡിയോ കവർ ചെയ്യുന്നത്. ഓക്കെ, അടിച്ചു. ദോ വരുന്നു. അല്ല, വേറെ എന്താ മീനാ? മറ്റേതാ തെരണ്ടി സ്രാവ. അതിൽ തന്നെ അടിച്ചേ. തെരണ്ടി സ്രാവ് അല്ല തെരണ്ടി അല്ലേ? തെരണ്ടിയാ നമുക്ക് കിട്ടിയ കൊളുത്തിയാ. അതാണ്, അതുകൊണ്ടാ പായണ്. അതിൽ തന്നെ അടിച്ചു. ആ പായണയിൽ തന്നെ അടിച്ചു. ഡൗൺ. It's coming. It's there. You see? I don't want it. There's a rock here. I don't want it to come. There. അതെ ചിറയിൽ കുറഞ്ഞ് പോവില്ലായിരുന്നു. ഇതോട് ഇല്ല മറ്റേതാ. നോർമലാ. അത് നോർമലാ.
It's very just danger, eh? Yes, yes. Yes, yes. This one is bigger than the other one. It's fine. Let me like put the. Thank you very much. Take the plier. You apply it? Okay. That's up. Very up. Up. You take this one, Sadiq. You take this one. And you take. You need this one? Man, let me wait for my friends. Maybe they want it. Okay, no problem. Are you like, just like. Yeah, okay. market? Just take this, remove this one. Maybe somebody is going outside something problem. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് ഇന്ന് രണ്ട് തിരണ്ട് മീൻ കിട്ടിയായിരുന്നു. ഒരെണ്ണം 7.5 കിലോയും ഒരെണ്ണം 3.2 കിലോ ആയിരുന്നു. ആ 7.5 കിലോയുടെ വീഡിയോ എടുക്കുന്ന സമയം ഞാനത് മീനിനെ ക്യാച്ച് ചെയ്യുന്ന ടൈമിന് ക്യാമറ ഓൺ ചെയ്തില്ലായിരുന്നു. അങ്ങനെ വീഡിയോ നഷ്ടമായിപ്പോയി. ഓക്കെ, എനിവേ എന്തായാലും നിങ്ങൾക്കെല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ ഫിഷിങ്ങിന് പോകാൻ താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ കുവൈറ്റിലെ ഏതെങ്കിലും ഫിഷിംഗ് സ്പോട്ടുകൾ വേണമെങ്കിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യുക. ഞാൻ നിങ്ങൾക്ക് അതിൻ്റെ ലൊക്കേഷൻ അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ നമുക്കൊരു പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം എന്ന ശുഭപ്രതീക്ഷയോടെ നിങ്ങളുടെ സ്വന്തം അനിൽ. ബൈ.